Hi students, in the video we will begin with Bandigraph generator. Bandigraph generator is a particle accelerator. The particles are speed, and the energy of the particle accelerator is a particle accelerator. We will begin with the particle accelerator principle and the working in the principle. It is a machine that can be built up to high voltages of the order of a few millions volts. Atra adhiyam million volts adhiyam volts voltage undakkanadhinu vendittana ee upakaranam upayogikkunnathu. It is a particle accelerator ennallana. Idinte varamayittu namukku arayam voltage high aanengil adumayi bandhappettu undavunna electric field inde value valare koodalayirikkum. The resulting large electric fields are used to accelerate the charged particles. ഇലക്ട്രോണുകൾ പ്രോട്ടോണുകൾ പോലെയുള്ള ചാർജ് പാർട്ടിക്കിൾസിൻ്റെ സ്പീഡ് കൂട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പാർട്ടിക്കിൾ ആക്സിലേറ്റർ ഉപയോഗിക്കുന്നത്. ഇത് നമുക്ക് ന്യൂക്ലിയർ റിയാക്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ ന്യൂക്ലിയസിലൊക്കെ തന്നെ ഡീകേ ചെയ്യിപ്പിക്കുന്നതിന് അതിനെ കൊളൈഡ് ചെയ്യിപ്പിക്കാൻ, അതായത് ഈ പാർട്ടിക്കിളിൻ്റെ സ്പീഡ് കൂട്ടുന്നത് വളരെ ആവശ്യമായ കാര്യമാണ്. അപ്പോൾ അതിനാണ് ഈ ബാൻഡിഗ്രാഫ് ജനറേറ്റേഴ്സ് പോലുള്ള പാർട്ടിക്കിൾ ആക്സിലേറ്റർ ഉപയോഗിക്കുന്നത്. നമുക്കതിൻ്റെ പ്രിൻസിപ്പിൾ എന്താണെന്ന് നോക്കാം. നമ്മൾ ആദ്യമായിട്ട് ഒരു ലാർജ് സ്ഫെറിക്കൽ കണ്ടക്ടിങ് ഷെൽ എടുക്കുക. അതിൻ്റെ റേഡിയസ് ക്യാപിറ്റൽ ആർ എന്ന് വിചാരിക്കുന്നു. അത് നമ്മൾ ക്യൂ എന്ന വിളിച്ച് ചാർജ് കൊടുക്കുക. ഒരു സ്ഫെറിക്കൽ കണ്ടക്ടിങ് ഷെൽ ഓഫ് റേഡിയസ് ആർ, അതിന് ക്യൂ എന്നുള്ള ചാർജ് കൊടുക്കുന്നു. അതിൻ്റെ ഫലമായിട്ട് നമുക്കറിയാം ആ ചാർജ് യൂണിഫോമായിട്ട് ആ സ്ഫിയറിൽ സ്പ്രെഡ് ആവുകയാണ് ചെയ്യുന്നത്. ദ ചാർജ് സ്പ്രെഡ്സ് ഇറ്റ്സെൽഫ് യൂണിഫോംലി ഓൾ ഓവർ ദി സ്ഫിയർ. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട് കണ്ടക്ടിങ് സ്ഫെറിക്കൽ ഷെല്ലിൻ്റെ ഉള്ളിൽ നമുക്കറിയാം ഫീൽഡ് ഇലക്ട്രിക് ഫീൽഡ് ഉണ്ടായിരിക്കില്ല, സീറോ ആണ്. പക്ഷേ അവിടെ പൊട്ടൻഷ്യൽ ഉണ്ടായിരിക്കും. പൊട്ടൻഷ്യൽ ഈസ് കോൺസ്റ്റൻറ്റ്. പൊട്ടൻഷ്യൽ ഇൻസൈഡ് ദി കണ്ടക്ടിങ് സ്ഫെറിക്കൽ ഷെൽ ഓഫ് റേഡിയസ് ആർ കാരിങ് എ ചാർജ് ക്യൂ ഈസ് എ കോൺസ്റ്റൻറ്റ്. എന്തായിരിക്കും ഇങ്ങനെ പഠിച്ച ക്യൂ എന്നുള്ള ചാർജുള്ള കൊണ്ട് ആ റേഡിയസ് ആണ് അവിടെ സ്ഫെറിക്കൽ കണ്ടക്ടിങ് ഷെല്ലിനെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പൊട്ടൻഷ്യലിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് നമ്മൾ മുന്നേ പഠിച്ചിട്ടുണ്ട് വി ഈസ് ഈക്വൽ ടു 1/4π0 ക്യാപിറ്റൽ ക്യൂ ബൈ ആർ. ഫീൽഡ് അവിടെ ഉണ്ടായിരിക്കില്ല, പക്ഷേ ആ സർഫസിലുള്ള അതേ പൊട്ടൻഷ്യലിൽ നിന്നായിരിക്കും ഈ സ്ഫെറിക്കൽ ഷെല്ലിൻ്റെ ഉള്ളിൽ ഫുള്ളായിട്ടും ഉണ്ടായിരിക്കുക. അത് കോൺസ്റ്റൻ്റ് ആയിരിക്കും. വി ഈസ് എ കോൺസ്റ്റൻ്റ് പഠിച്ചിട്ടുണ്ട് നമ്മൾ. ഇതാണ് നമ്മൾ ആദ്യം പറഞ്ഞ സിറ്റുവേഷൻ. ഒരു ലാർജ് കണ്ടക്ടിങ് സ്ഫെറിക്കൽ ഷെല്ലാണ്, അത് നമ്മൾ ക്യൂ എന്നുള്ള ചാർജ് കൊടുത്തു, അതിൻ്റെ റേഡിയസ് ക്യാപിറ്റൽ ആർ ആണ്. ഇനി നമ്മൾ അതിലേക്കായിട്ട് ഒരു സ്മോൾ സ്ഫിയർ, അത് റേഡിയസ് സ്മോൾ ആർ ആണ്, അതിൻ്റെ ചാർജ് സ്മോൾ ക്യൂ ആണ്, അതിനെ ഈ ലാർജ് കണ്ടക്ടിങ് സ്ഫെറിക്കൽ ഷെല്ലിനകത്തേക്ക് ഇൻസേർട്ട് ചെയ്യുന്നു. നമ്മൾ ഇൻട്രൊഡ്യൂസ് എ സ്മോൾ സ്ഫിയർ ഓഫ് റേഡിയസ് ആർ കാരിങ് സം ചാർജ് ക്യൂ ഇൻ ടു ദി ലാർജർ വൺ ആൻഡ് പ്ലേസ് ഇറ്റ് അറ്റ് ദി സെൻറ്റർ. ഇതാണ് സിറ്റുവേഷൻ. ഇത് ലാർജ് കണ്ടക്ടിങ് സ്ഫെറിക്കൽ ഷെല്ലാണ്, അതിന് ക്യാപിറ്റൽ ക്യൂ എന്നുള്ള ചാർജ് കൊടുത്തു, അതിൻ്റെ റേഡിയസ് ക്യാപിറ്റൽ ആർ ആണ്. ഇത് സ്മോൾ കണ്ടക്ടിങ് ഷെല്ലാണ്, അതിൻ്റെ റേഡിയസ് സ്മോൾ ആർ ആണ്, അതിന് കൊടുത്തിരിക്കുന്ന ചാർജ് സ്മോൾ ക്യൂ ആണ്. സിറ്റുവേഷൻ മനസ്സിലായല്ലോ. ഓക്കെ, ഇനി നമുക്ക് പൊട്ടൻഷ്യലിൻ്റെ ഇക്വേഷൻ എഴുതണം. രണ്ട് തരത്തിൽ പൊട്ടൻഷ്യൽ ഉണ്ടാവും. ആദ്യം നമുക്ക് സ്മോൾ സ്ഫിയർ കൊണ്ടുണ്ടാവുന്ന പൊട്ടൻഷ്യലിൻ്റെ വാല്യൂ നോക്കാം. അതായത് ഇതിനുണ്ടായിരിക്കുന്ന കൊടുത്തിരിക്കുന്ന ചാർജ് സ്മോൾ ക്യൂ ആണ്, അതിൻ്റെ റേഡിയസ് സ്മോളർ ആണ്. അപ്പോൾ എങ്ങനെയായിരിക്കും പൊട്ടൻഷ്യലിൻ്റെ ഇക്വേഷൻ? അതായത് പൊട്ടൻഷ്യലേക്ക് ഈ ചാർജ് സ്മോൾ ക്യൂ എന്നുള്ള ചാർജ് കൊണ്ട് ഒരു പൊട്ടൻഷ്യൽ ഉണ്ടാവും, ക്യാപിറ്റൽ ക്യൂ എന്നുള്ള ചാർജ് കൊണ്ടും ഒരു പൊട്ടൻഷ്യൽ ഉണ്ടാവും. നോക്കൂ, ആദ്യം നമ്മൾ സ്മോൾ ക്യൂ എന്നുള്ള ചാർജ് കൊണ്ട് ഈ സ്മോൾ സ്ഫെറിക്കൽ ഷെല്ലിന്മേലുണ്ടാകുന്ന പൊട്ടൻഷ്യൽ 1/4π0 ഈ ചാർജ് ക്യൂ, അതിൻ്റെ റേഡിയസ് ആർ. സോ 1/4π0 ക്യൂ ബൈ ആർ ആണ് സ്മോൾ സ്ഫെറിക്കൽ സ്ഫിയറിൽ ഉണ്ടാവുന്ന പൊട്ടൻഷ്യൽ. അതേപോലെ തന്നെ ഈ ചാർജ് കൊണ്ട് തന്നെ നമ്മുടെ ഈ ലാർജ് റേഡിയസ് ഉള്ള സ്ഫെറിക്കൽ ഷെല്ലിൽ, അതായത് ഈ സ്ഫിയറിൽ ഉണ്ടാകുന്ന പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത് 1/4π0 ക്യൂ ാണ് ഇവിടുത്തെ ചാർജ് കൊണ്ട് ഇവിടെ ഉണ്ടാകുന്ന പൊട്ടൻഷ്യൽ. റേഡിയസ് ഓഫ് ക്യാപിറ്റൽ ആർ എടുക്കണം. 1/4π0 ക്യൂ ബൈ ക്യാപിറ്റൽ ആർ അറ്റ് എ ലാർജ് ഷെൽ ഓഫ് റേഡിയസ് ക്യാപിറ്റൽ ആർ. ആദ്യം പറഞ്ഞത് അറ്റ് എ ലാർജ് സർഫസ് ഓഫ് സ്മോൾ സ്ഫിയർ. ഇത് സ്മോൾ സ്ഫിയറിൽ ഉണ്ടാകുന്ന പൊട്ടൻഷ്യൽ, ഇത് ലാർജ് ഷെല്ലിലുണ്ടാകുന്ന പൊട്ടൻഷ്യൽ. ഇത് രണ്ടിൻ്റെയും സോഴ്സ് ഓഫ് ചാർജ് എന്ന് പറഞ്ഞത് സ്മോൾ ക്യൂ ആണ്.
നമുക്ക് രണ്ട് കാര്യം കൺസിഡർ ചെയ്യാം. അതായത് സ്മോൾ ക്യൂ എന്ന് പറഞ്ഞാൽ ആദ്യം കൊടുത്തിട്ട് കണ്ടക്ട് ലാർജ് സ്ഫറിക്കൽ ഷെല്ലിന് എന്ത് കൊടുത്തിട്ട് ക്യാപിറ്റൽ ക്യൂ എന്നുള്ള ചാർജ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് കൊണ്ട് ഉണ്ടാകുന്ന പൊട്ടൻഷ്യൽ കണ്ടുപിടിക്കുകയാണെങ്കിൽ നമുക്ക് ആദ്യം ഈ ലാർജ് ഷെല്ലിൻ്റെ റേഡിയസ് ആർ ആണ്, അവിടെ ഉണ്ടാകുന്ന ടോട്ടൽ പൊട്ടൻഷ്യൽ നമുക്കറിയാം. അവിടെ ക്യാപിറ്റൽ ക്യൂ എന്നുള്ള ചാർജ് കൊണ്ടും പൊട്ടൻഷ്യൽ ഉണ്ടാകുന്നത്, സ്മോൾ ക്യൂ എന്നുള്ള ചാർജ് കൊണ്ടും പൊട്ടൻഷ്യൽ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ എങ്ങനെ പറഞ്ഞറിയാം, 1/4π0 ക്യാപിറ്റൽ ക്യൂ ബൈ ആർ, അത് ക്യാപിറ്റൽ ക്യൂ കൊണ്ട് അവിടെ ഉണ്ടാകുന്ന പൊട്ടൻഷ്യൽ പ്ലസ് ഇതുകൊണ്ട് സ്മോൾ ക്യൂ എന്നുള്ള ചാർജ് കൊണ്ടും അവിടെ പൊട്ടൻഷ്യൽ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ 1/4π0 ക്യൂ ബൈ റേഡിയസ് പക്ഷെ ആറിന് നമ്മൾ കോമൺ ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ 1/4π0 പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ 1/4π0 ക്യാപിറ്റൽ ക്യൂ ബൈ ആർ പ്ലസ് സ്മോൾ ക്യൂ ബൈ ആർ. ഇപ്പം എന്താണിത്, ആർ റേഡിയസ് ഉള്ള ക്യാപിറ്റൽ ആർ റേഡിയസ് ഉള്ള സ്ഫിയറിന്മേൽ ഈ രണ്ട് ചാർജ് കൊണ്ടുണ്ടാകുന്ന പൊട്ടൻഷ്യലാണ് എഴുതിയിരിക്കുന്നത്. ഇനി ഇതേപോലെ ഈ ചാർജ്, അതായത് ക്യാപിറ്റൽ ക്യൂ എന്നുള്ള ചാർജ് കൊണ്ട് സ്മോൾ ക്യൂ എന്നുള്ള ചാർജ് കൊണ്ട് ഇവിടെയും പൊട്ടൻഷ്യൽ ഉണ്ടാകുന്നുണ്ട് സ്മോൾ സ്ഫിയറിന്മേൽ. അതെങ്ങനെയായിരിക്കും, വി ഓഫ് ആർ പൊട്ടൻഷ്യൽ അറ്റ് റേഡിയസ് സ്മോൾ ആർ ആണെങ്കിൽ 1/4π0 ക്യാപിറ്റൽ ക്യൂ കൊണ്ട് ഇവിടെ ഉണ്ടാകുന്ന പൊട്ടൻഷ്യൽ, അപ്പോൾ ക്യൂ ബൈ ക്യാപിറ്റൽ ആർ, കാരണം അവിടെ റേഡിയസ് ആർ ആണ്, പ്ലസ് അത് കൂടാതെ എന്താണ് നേരത്തെ പറഞ്ഞു, ഈ സ്മോൾ സ്ഫിയറിന്മേൽ ക്യൂ എന്നുള്ള സ്മോൾ ക്യൂ എന്നുള്ള ചാർജ് കൊണ്ട് പൊട്ടൻഷ്യൽ ഉണ്ടാകുന്നുണ്ട്. അത് 1/4π0 ക്യൂ ബൈ സ്മോൾ ആർ ആണ്. അത് രണ്ടുകൂടെ ആഡ് ചെയ്യുമ്പോൾ 1/4π0 പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ ക്യാപിറ്റൽ ക്യൂ ബൈ ആർ പ്ലസ് ക്യൂ ബൈ സ്മോൾ ആർ, രണ്ട് പൊട്ടൻഷ്യൽ കിട്ടി. ഈ രണ്ട് പൊട്ടൻഷ്യലിൽ നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ ഏതിൻ്റെ വാല്യൂ ആയിരിക്കും കൂടുതൽ? ഇവിടെ നോക്കിയാൽ അറിയാം, ഇവിടെ ഒക്കെ കോമൺ ആണ്, ക്യാപിറ്റൽ ക്യൂ ക്യാപിറ്റൽ ക്യൂ ആറ് അതേപോലെയൊക്കെ കോമൺ ആണ്, സ്മോൾ ക്യൂ കോമൺ ആണ്. പക്ഷേ ഇവിടെ ക്യാപിറ്റൽ ആർ ഇവിടെ സ്മോൾ ആർ ആണ്. നമുക്കറിയാം ക്യാപിറ്റൽ ആറിൻ്റെ വാല്യൂ കൂടുതലാണ്, സ്മോൾ ആറിൻ്റെ വാല്യൂ കുറവാണ്. അപ്പോൾ ആറ് ഡിനോമിനേറ്റർ ആയിട്ടാണ് കിടക്കുന്നത് സ്മോൾ ആർ. അതിൻ്റെ ഫലമായിട്ട് ഈ ഇതിൻ്റെ വാല്യൂ, ഓവറോൾ വാല്യൂ, ന്യൂമറിക്കൽ വാല്യൂ എടുക്കുകയാണെങ്കിൽ വി ഓഫ് സ്മോൾ ആറിൻ്റെ വാല്യൂ വി ഓഫ് ക്യാപിറ്റൽ ആറിൻ്റെ വാല്യൂവിനേക്കാൾ കൂടുതലായിരിക്കും. അപ്പോൾ പൊട്ടൻഷ്യൽ ഡിഫറൻസ് എങ്ങനെയായിരിക്കും, ഇതിൻ്റെ പൊട്ടൻഷ്യലാണ് കൂടുതൽ, ഇതിൻ്റെ പൊട്ടൻഷ്യൽ കുറവാണ്. പൊട്ടൻഷ്യൽ ഡിഫറൻസ് എന്ന് പറയുന്നത് അപ്പോൾ വി ഓഫ് സ്മോൾ ആർ മൈനസ് വി ഓഫ് ക്യാപിറ്റൽ ആർ, ഇതിൽ നിന്ന് ഇത് കുറയ്ക്കുക. കുറയ്ക്കുമ്പോൾ എന്തുണ്ടാവും, 1/4π0 കോമൺ ആണ്, ഈ ക്യൂ ബൈ ആറും ക്യൂ ബൈ ആറും രണ്ടിലുള്ളത് ക്യാൻസൽ ചെയ്ത് പോകും. സ്മോൾ ക്യൂ കോമൺ ആണ്, അത് പുറത്തേക്ക് എടുത്തു. പിന്നെ ഇവിടെ എന്താണ്ടാവുക, 1/r - 1/r, ഇതിന്ന് അതിലേക്ക് കുറയ്ക്കുന്നത്. അപ്പോൾ 1/r - 1/r. ഈ ഒരു ഫാക്ടർ എന്ന് പറയുന്നത് പോസിറ്റീവ് ക്വാണ്ടിറ്റി ആയിരിക്കും, കാരണം നമ്മൾ കൊടുത്തിരിക്കുന്ന ചാർജ് പോസിറ്റീവ് ചാർജ് ആയതാണ് കൺസിഡർ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഫാക്ടർ 1/r - 1/R ൻ്റെ വാല്യൂ എന്തായാലും പോസിറ്റീവ് ആയിരിക്കും, കാരണം ആറിൻ്റെ വാല്യൂ ചെറുതാണ്, സ്മോൾ ആറിൻ്റെ വാല്യൂ ചെറുതാണ്, ക്യാപിറ്റൽ ആറിൻ്റെ വാല്യൂ വലുതാണ്. ഇത് ഡിനോമിനേറ്ററാണ് വന്നിരിക്കുന്നത്, അതുകൊണ്ട് ഇത് ഓവറോൾ ഫാക്ടർ വിൽ ബി എ പോസിറ്റീവ് ക്വാണ്ടിറ്റി. വി ആർ മൈനസ് വി ആർ ക്യാപിറ്റൽ ആർ ഈസ് എ പോസിറ്റീവ് ക്വാണ്ടിറ്റി, അത് ഈസ് പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഈസ് എ പോസിറ്റീവ് ക്വാണ്ടിറ്റി. ഈ ഷെല്ലും ഈ ഷെല്ലും ഉണ്ടാക്കുന്ന പൊട്ടൻഷ്യൽ ഡിഫറൻസ് എന്ന് പറയുന്നത് ഒരു പോസിറ്റീവ് ക്വാണ്ടിറ്റിയാണ്. അതിലേതാണ് കൂടുതൽ, ഈ സ്മോൾ ഷെല്ലിൻ്റെ പൊട്ടൻഷ്യലിൻ്റെ വാല്യൂ ആണ് ലാർജ് സെല്ലിൻ്റെ പൊട്ടൻഷ്യലിൻ്റെ വാല്യൂവിനേക്കാൾ കൂടുതൽ. കിട്ടിയ ഇക്വേഷൻ ആണ് വി ഓഫ് സ്മോൾ ആർ മൈനസ് വി ഓഫ് ക്യാപിറ്റൽ ആർ ഇസ് ഈക്വൽ ടു ക്യൂ ബൈ 4π0 ഇൻറ്റു 1/r - 1/R. ഇതിൻ്റെ ഇഫക്റ്റ് എന്താ, ദ ഇന്നർ സ്ഫിയർ ഈസ് ഓൾവേസ് അറ്റ് എ ഹയർ പൊട്ടൻഷ്യൽ, ഹയർ പൊട്ടൻഷ്യലായിരിക്കും ഇന്നർ സ്ഫിയറിൻ്റെ പൊട്ടൻഷ്യൽ ഡിഫറൻസ് നോക്കുമ്പോൾ അതായിരിക്കും ഹയർ പൊട്ടൻഷ്യൽ, അതായത് പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഈസ് എ പോസിറ്റീവ് വാല്യൂ. അങ്ങനെയാണെങ്കിൽ നമുക്കറിയാം ഹയർ പൊട്ടൻഷ്യൽ ലോവർ പൊട്ടൻഷ്യലിലേക്കാണ് എപ്പോഴും എന്ത് കൊടുക്കുന്നത്, ചാർജ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ സ്മോൾ സ്ഫിയറും ക്യാപിറ്റൽ സ്ഫിയറും തമ്മിൽ ഒരു വയറായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, ദ ചാർജ് ക്യൂ ഓൺ ദ ഫോർമർ എന്ന് പറഞ്ഞാൽ സ്മോളർ സ്ഫിയറിന്മേലുള്ള സ്മോൾ ക്യൂ എന്നുള്ള ചാർജ് വിൽ ഇമ്മീഡിയറ്റ്ലി ഫ്ലോ ഇൻ ടു ദി ഹയർ ലാർജ് സ്ഫിയർ ഈവൻ ടു ദ ചാർജ് ക്യാപിറ്റൽ ക്യൂ മേ ബി ക്വൈറ്റ് ലാർജ്. നമ്മൾ പറഞ്ഞ സിറ്റുവേഷൻ വെച്ചിട്ട് പറയാം, നമുക്കറിയാം ലാർജ് സ്ഫിയറിൻ്റെ ചാർജ് ക്യാപിറ്റൽ ക്യൂ ആണ്, അതിൻ്റെ വാല്യൂ കൂടുതലാണ്. സ്മോൾ സ്ഫിയറിൻ്റെ ചാർജ് സ്മോൾ ക്യൂ ആണ്, അതിൻ്റെ വാല്യൂ കമ്പാരിറ്റീവ്ലി കുറവാണ്. പക്ഷേ ഇവിടെ പൊട്ടൻഷ്യൽ ഡിഫറൻസ് കിട്ടിയത് ലാർജ് സ്ഫിയറിനേക്കാൾ പൊട്ടൻഷ്യൽ കൂടുതലാണ് ഇവിടെ കിട്ടിയത് സ്മോൾ സ്ഫിയറിന്, അതിൻ്റെ ഫലമായിട്ട് പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഉണ്ടായി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചാർജ് വിൽ ഫ്ലോ ഫ്രം സ്മോളർ സ്ഫിയർ ടു ലാർജർ സ്ഫിയർ ഈവൻ ദോ ദ ചാർജ് ഓൺ ദ ലാർജ് സ്ഫെറിക്കൽ ഷെൽ ഈസ് ലാർജ്, ക്വൈറ്റ് ലാർജ് ആയിക്കോട്ടെ, പക്ഷേ ചാർജ് ഒഴുകുന്നത് ഇവിടെ നിന്ന് അങ്ങോട്ടായിരിക്കും, സ്മോൾ ഷെല്ലിൽ നിന്ന് ലാർജ് ഷെല്ലിലേക്കായിരിക്കും ചാർജ് ഒഴുകുന്നത്, കാരണം ഈ പൊട്ടൻഷ്യൽ ഡിഫറൻസ് ആണ് കാരണം.
അപ്പൊ അതിന്റെ ഫലമായിട്ട് നമുക്ക് എന്താക്കാം, ഈ ഇവിടെ നിന്ന് ചാർജ്, ഈ സ്മോൾ സെല്ലിൽ നിന്ന് ചാർജ്, ക്യാപിറ്റൽ സെൽ ചാർജുള്ള, സോറി ക്യാപിറ്റൽ റേഡിയസ് ഉള്ള ആ ഷെല്ലിലേക്ക് ചാർജ് ഇങ്ങനെ ഒഴുകിണ്ടേ ഇരിക്കുക. അപ്പൊ അവിടെ ചാർജ് അവിടെ ഇങ്ങനെ അക്യുമുലേറ്റ് ചെയ്യും. ദിസ് വേ കീപ് പൈലിംഗ് അപ്പ് ഓഫ് ലാർജർ ആൻഡ് ലാർജ് എമൗണ്ട് ഓഫ് ചാർജ് ഓൺ ദ ഔട്ടർ സ്ഫിയർ. ഔട്ടർ സ്ഫിയറിന്റെ മുകളിലായിട്ട് നമുക്ക് ചാർജ് ഇങ്ങനെ അക്യുമുലേറ്റ് ചെയ്യപ്പെടാനേ കഴിയും കൂടുതലായിട്ട്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് നമുക്കറിയാം ചാർജ് ഒരുപാട് കൂടുന്നതിൻ്റെ ഫലമായിട്ട് ഔട്ടർ ഷെല്ലിന്മേൽ ഉണ്ടാകുന്ന പൊട്ടൻഷ്യലിൻ്റെ വാല്യൂ വളരെ കൂടുതലായിരിക്കും. പൊട്ടൻഷ്യൽ അറ്റ് ദി ഔട്ടർ സ്ഫിയർ വുഡ് കീപ് പൾസ് കീപ്പിംഗ് റൈസിംഗ് അറ്റ്ലീസ്റ്റ് അണ്ടിൽ വി റീച്ച് ദി ബ്രേക്ക് ഡൗൺ ഫീൽഡ് ഓഫ് ചാർജ്. ചാർജ് ഇങ്ങനെ ഒഴുകിണ്ടേ ഇരിക്കും ഏതുവരെ ആ എയറിൻ്റെ ബ്രേക്ക് ഡൗൺ ഫീൽഡ് വരുന്നവരെ. നമുക്ക് ഒരു ഡയലക്ട്രിക് സ്ട്രെങ്ത്തിനെ കുറിച്ച് നമ്മൾ മുന്നത്തെ വീഡിയോയിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ എയറിൻ്റെ ഡയലക്ട്രിക് സ്ട്രെങ്ത് വരുന്നവരെ അത്രയും വരെ, അതായത് ചാർജ് അതിൽ നിന്ന് ലീക്കാവുന്ന അത്രയും വരെ തന്നെ അവിടേക്ക് ചാർജ് നമുക്ക് ഒഴുക്കാൻ കഴിയും. ഇതാണ് വാൻഡിഗ്രാഫിൻ്റെ പ്രിൻസിപ്പിൾ. ഈ പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഇവിടെ ഉണ്ടാക്കുകയും അതിൻ്റെ ഫലമായിട്ട് ചാർജിനെ ഒരു ഷെൽ സ്ഫെറിക്കൽ ഷെല്ലിൻ്റെ സർഫസിലേക്ക് ഇങ്ങനെ മാക്സിമം അക്യുമുലേറ്റ് ചെയ്യിപ്പിക്കുകയും ചെയ്യുക. അതിൻ്റെ ഫലമായിട്ട് പൊട്ടൻഷ്യൽ ഡിഫർ വോൾട്ടേജ് ഒരുപാട് കൂട്ടുക, അതിൻ്റെ ഫലമായിട്ട് ഇലക്ട്രിക് ഫീൽഡ് കൂട്ടുക. ഇതാണ് ഈ വാൻഡിഗ്രാഫ് ജനറേറ്ററിൻ്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. വിശദമായിട്ട് നമ്മൾ പ്രിൻസിപ്പിളിനെ കുറിച്ച് മനസ്സിലാക്കി. ഇനി അടുത്തതായിട്ട് നമുക്കിതിൻ്റെ കൺസ്ട്രക്ഷൻ ആൻഡ് വർക്കിംഗ്, ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അതിലെ പ്രധാന പാർട്സുകൾ എന്താണെന്ന് നോക്കാം. ഇതാണ് വാൻഡിഗ്രാഫ് ജനറേറ്ററിൻ്റെ ഒരു സ്കീമാറ്റിക് ഡയഗ്രാം. പ്രധാനമായിട്ടുമുള്ളത് ഇതാണ്, നമ്മൾ നേരത്തെ പറഞ്ഞ സ്ഫെറിക്കൽ ഷെല്ല്, ലാർജ് സ്ഫെറിക്കൽ ഷെല്ല്. അതുപോലെ ഇതൊരു മെറ്റൽ ബ്രഷാണ്, ഡെലിവറിങ് ചാർജ്, ഇവിടെ നിന്നാണ് ചാർജ് കൊടുക്കുന്നത്. അതുപോലെ ഇവിടെ ഇത് ഒരു ഇൻസുലേറ്റിംഗ് ബെൽറ്റാണ്. ഈ ഇൻസുലേറ്റിംഗ് ബെൽറ്റ് വഴി ഇതിങ്ങനെ ബെൽറ്റ് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഫ്ലോർ മില്ലിലെ കണ്ടിട്ടുണ്ട് ഇൻസുലേറ്റിംഗ്, ഈ തരത്തിലുള്ള ബെൽറ്റൊക്കെ ആ ബെൽറ്റിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക. രണ്ട് പുള്ളീസ് ഉണ്ട് ഇവിടെ, ഇതൊരു പുള്ളിയാണ്, ഇത് വേറൊരു പുള്ളിയാണ്. ഈ പുള്ളിയായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന ഒരു മെറ്റൽ ബ്രഷ് ഇവിടെ, ഈ മെറ്റൽ ബ്രഷിൻ്റെ എൻഡ് ഷാർപ്പായിട്ടാണ്. അതുപോലെ ഇവിടെ ഈ ബ്രഷ് കോംബോ അല്ലെങ്കിൽ ബ്രഷ് എന്ന് പറയാം, ബ്രഷ്. ഇനി ഇത് റൊട്ടേറ്റ് ചെയ്യുന്നത് ഒരു മോട്ടോർ സംവിധാനം വെച്ചാണ്. മോട്ടോർ ഡ്രൈവണായിട്ടുള്ള ഒരു പുള്ളി, ഈ സംവിധാനമൊക്കെ ഒരു ഇൻസുലേറ്റിംഗ് സപ്പോർട്ടിംഗ് കോളത്തിലാണ് ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇറ്റ് ഇസ് എ മെഷീൻ ക്യാപ്പബിൾ ഓഫ് ബിൽഡിംഗ് അപ്പ് പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഓഫ് എ ഫ്യൂ മില്യൺ വോൾട്സ്, നമ്മൾ പറഞ്ഞു മില്യൺ വോൾട്സ് വരെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഉപകരണം ഉപയോഗിക്കുന്നത്. അപ്പോൾ ഫീൽഡ് മില്യൺ വോൾട്സും, അതുപോലെ ഫീൽഡ് ക്ലോസ് ടു ബ്രേക്ക് ഡൗൺ ഫീൽഡ് ഓഫ് എയർ, എയറിൻ്റെ ബ്രേക്ക് ഡൗൺ വാല്യൂ എന്ന് പറയുന്നത്, ഫീൽഡ് എന്ന് പറയുന്നത് 3 × 10⁻⁶ വോൾട്ട് പെർ മീറ്റർ, അത്രയും വരെ വാല്യൂസ് നമുക്ക് ഇതിൻ്റെ ഈ വർക്കിങ്ങിൻ്റെ ഫലമായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ വർക്കിംഗ് കൂടി നോക്കാം. ഇതാണ് നമ്മൾ നേരത്തെ കണ്ട ചിത്രം. ഇത് ഒരു കോമ്പാണ്, ഇത് വേറൊരു കോമ്പാണ് അല്ലെങ്കിൽ ബ്രഷാണ്, ഇത് നമ്മുടെ രണ്ട് പുള്ളീസാണ്, ഇത് ഇൻസുലേറ്റിംഗ് ആയിട്ടുള്ള ഒരു ബെൽറ്റാണ്. അപ്പോൾ ആദ്യം എ നാരോ ലോങ് എൻഡ്ലെസ് ബെൽറ്റ് ഈസ് ഇൻസുലേറ്റിംഗ് മെറ്റീരിയൽ ലൈക്ക് റബ്ബർ ഓർ സിൽക്ക്, റബ്ബർ കൊണ്ടോ സിൽക്ക് കൊണ്ടോ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഇൻസുലേറ്ററാണ്. ഇറ്റ് ഈസ് വൗണ്ട് ഓവർ 2 pulleys, 1 at the ground level, 1 at the center ഓഫ് ദി ഷെൽ. അതായത് ഒന്ന് ഈ ഷെല്ലിൻ്റെ ഈ സെൻറ്ററിലും ഇവിടെ രണ്ട് പുള്ളീസ് അറേഞ്ച് ചെയ്തിരിക്കുന്നുണ്ട്. അതിനെ കണക്ട് ചെയ്തിരിക്കുന്നത് ഒരു റബ്ബർ അല്ലെങ്കിൽ സിൽക്ക് കൊണ്ടുള്ള ഒരു ഇൻസുലേറ്റിംഗ് മെറ്റീരിയലാണ്. ദിസ് ബെൽറ്റ് ഇസ് കെപ്റ്റ് കണ്ടിന്യൂസ്ലി മൂവിങ് ബൈ എ മോട്ടോർ ഡ്രൈവിംഗ് ദി ലോവർ പുള്ളി. ഇതിനെങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്, കണ്ടിന്യൂസ് ആയി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക. ഒരു മോട്ടോർ ഇവിടെ കണക്ട് ചെയ്തതിൻ്റെ ഫലമായിട്ട് ഈ ഇൻസുലേറ്റിംഗ് ബെൽറ്റ് ഈ പുള്ളീസിൻ്റെ അക്രോസ് ആയിട്ട് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കും. ഇറ്റ് കണ്ടിന്യൂസ്ലി ക്യാരീസ് പോസിറ്റീവ് ചാർജ് സ്പ്രെഡ് ഓൺ ഇറ്റ് ബൈ എ ബ്രഷ് അറ്റ് ഗ്രൗണ്ട് ലെവൽ. നമ്മൾ പറഞ്ഞു ഇവിടെ നിന്ന് ചാർജ്, സോഴ്സ് ഓഫ് ചാർജ് പറഞ്ഞു, ഇവിടെ ഇവിടുന്ന് ചാർജ് ഇങ്ങനെ സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കുക. ഈ സ്പ്രേ ചെയ്യുന്ന ചാർജ് ഈ എവിടത്തും ഈ പുള്ളി ഈ ഇൻസുലേറ്റിംഗ് ആയുള്ള വയറിൻ്റെ മുകളിൽ, ഇൻസുലേറ്റിംഗ് ആയുള്ള ഒരു ബെൽറ്റ് അല്ലെങ്കിൽ ആ സിൽക്ക് കൊണ്ടുള്ള ബെൽറ്റിൻ്റെ മുകളിൽ എത്തുകയും ഇതിനെ കറങ്ങിയതിൻ്റെ ഫലമായിട്ട് ഈ പോസിറ്റീവ് ചാർജ് നേരെ മുകളിലേക്ക് പോവുകയും ചെയ്യും. ഇറ്റ് ട്രാൻസ്ഫേഴ്സ് ഇസ് പോസിറ്റീവ് ചാർജ് ടു അനദർ കണ്ടക്ടിങ് ബ്രഷ്. ഈ പോസിറ്റീവ് ചാർജ് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു കണ്ടക്ടിങ് ബ്രഷ് വേറെ ഉണ്ട്, ഇത് പോയിന്റഡ് ആയിട്ടുള്ള ഒരു എൻഡാണ്. ഈ പോയിന്റഡ് എൻഡ് ഭാഗത്ത് ചാർജ് മാക്സിമം അക്യുമുലേറ്റ് ചെയ്യപ്പെടും. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ഇവിടെ ചാർജ് മാക്സിമം വരികയും ആ ബ്രഷ് നേരെ കണക്ട് ചെയ്തിരിക്കുന്ന ഈ ബിഗർ ഈ സ്ഫിയർ ഷെല്ലിൻ്റെ സർഫസിലേക്കാണ്. അപ്പോൾ ഈ ചാർജ് നേരെ ഇതിലേക്ക് വരുന്ന മാക്സിമം ചാർജ് ഇങ്ങോട്ട് വരികയും ചെയ്യും. ദ പോസിറ്റീവ് ചാർജ് ഈസ് ട്രാൻസ്ഫേർഡ് ടു ദ ഷെൽ വേർ ഇറ്റ് സ്പ്രെഡ്സ് ഔട്ട് യൂണിഫോംലി ഓൺ ദി ഔട്ടർ സർഫസ്. അതായത് ചാർജ് ഈ ഷെല്ലിലേക്ക് ഇങ്ങനെ ഒഴുകിണ്ടേയിരിക്കും. ഇറ്റ് സ്പ്രെഡ്സ് ഔട്ട് യൂണിഫോംലി ഓൺ ദി ഔട്ടർ സർഫസ്. നമ്മൾ നേരത്തെ കണ്ട സിറ്റുവേഷനിൽ സ്മോളർ സ്ഫിയറിൽ നിന്ന് ചാർജ് ലാർജ് സ്ഫിയറിലേക്ക് ഇങ്ങനെ ഒരേ സമയം ഒരുപാട് നേരം ഒഴുകുന്നത് പോലെ തന്നെ ഈ ഇവിടുന്ന് സോഴ്സ് ഇങ്ങനെ ചാർജ് ഇങ്ങനെ കൊടുക്കുമ്പോൾ
ചാർജറ് ഒഴുകി ഒഴുകി മീൻസ് ഇതിലൂടെ എത്തിയിട്ട് മുകളിൽ നിന്ന് താഴത്തു നിന്ന് മുകളിൽ എത്തിയിട്ട് ഈ ചാർജർ ഈ കോമ്പ് വഴി അല്ലെങ്കിൽ മെറ്റാലിക് ബ്രഷ് വഴി ഇതിലേക്ക് എത്തിയിട്ടേയിരിക്കും. ഇവിടെ നിന്ന് തിരിഞ്ഞുകൊണ്ട് പോയാലും ഇവിടെ നിന്ന് പിന്നെ ചാർജ് ഇല്ല, ഇവിടെ ചാർജ് ഇല്ലാതെ അങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക. ഈ ചാർജ് നേരെ ഇവിടെ നിന്ന് ഇവിടേക്ക് എത്തിക്കുകയാണ്, ലോവർ പാർട്ടിൽ നിന്ന് അപ്പർ പാർട്ടായ ഇവിടേക്ക് ചാർജ് എത്തിച്ചു കഴിഞ്ഞാൽ ആ ചാർജ് ഈ മെറ്റൽ കോമ്പ് വഴി നേരെ ഈ ബിഗർ സ്ഫിയറിന്റെ സർഫസിലേക്ക് ഇങ്ങനെ ചാർജ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇവിടെ ഇങ്ങനെ ചാർജ് ഇങ്ങനെ പൈലപ്പ് ചെയ്യും, നേരത്തെ പറഞ്ഞ പോലെ ചാർജ് ഇങ്ങനെ അക്യുമുലേറ്റ് ചെയ്യും. ചാർജ് ഹൈ ക്വാണ്ടിറ്റി ഓഫ് ചാർജ് വന്നു കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഹൈ പൊട്ടൻഷ്യൽ പൊട്ടൻഷ്യൽ ഉണ്ടായിരിക്കും, ഹൈ വോൾട്ടേജ് ഉണ്ടായിരിക്കും, അതിൻ്റെ ഫലമായിട്ട് അതിൻ്റെ ഇലക്ട്രിക് ഫീൽഡ് കൂടും. അപ്പോൾ അങ്ങനെ ഹൈ ഇലക്ട്രിക് ഫീൽഡ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ആണ് ഈ ആൻറ്റി ഗ്രാവിറ്റി ഉപയോഗിക്കുന്നത്. ഇൻ ദിസ് വേ ദി വോൾട്ടേജ് ഡിഫറൻസ് ഓഫ് ആസ് മച്ച് ആസ് നമ്മൾ നേരത്തെ പറഞ്ഞു മില്യൺസ് ഓഫ് സിക്സ് ഓർ 8 മില്യൺ സോൾട്സ് വരെ രണ്ടുമായി കമ്പയർ ചെയ്യുമ്പോൾ ഇത്രയും പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വാൻറ്റി ഗ്രാവ് ജനറേറ്റർ ഉപയോഗിക്കുന്നത്. അപ്പോൾ വാൻറ്റി ഗ്രാവ് ജനറേറ്റർ ഒരു പാർട്ടിക്കൽ ആക്സിലറേറ്റർ ആണ്. അപ്പോൾ ഹൈ വോൾട്ടേജ് ഹൈ പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഉണ്ടാക്കുന്ന സാഹചര്യം വേണ്ടി വരുമ്പോൾ വാൻറ്റി ഗ്രാവ് ജനറേറ്റർ പോലുള്ള പാർട്ടിക്കൽ ആക്സിലറേറ്റർ ഉപയോഗിക്കുന്നുണ്ട്. ഇനി നമ്മൾ സൈക്ലോട്രോൺ എന്നുള്ള പാർട്ടിക്കൽ ആക്സിലറേറ്ററിനെ കുറിച്ച് വേറെ ചാപ്റ്റർ വിശദമായി പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ പാർട്ടിക്കൽ ആക്സിലറേറ്റേഴ്സ് ആണ്. അതായത് ഹൈ വോൾട്ടേജ് അല്ലെങ്കിൽ ഹൈ ഇലക്ട്രിക് ഫീൽഡ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സംവിധാനമാണ് പാർട്ടിക്കൽ ആക്സിലറേറ്ററിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ വീഡിയോ വാൻഡ് പ്ലാൻ ചെയ്യുകയാണ്. എക്സാമ്പിൾ വാൻഡ് ഓഫ് ഫീല് ഈ വാൻഡി ഗ്രാവ് ജനറേറ്ററിൻ്റെ കൺസ്ട്രക്ഷനും അതുപോലെ വർക്കിംഗ് ഒക്കെ തന്നെ നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കണം, അതിൻ്റെ പ്രിൻസിപ്പിൾ വ്യക്തമായി മനസ്സിലാക്കണം. ഓക്കെ, താങ്ക് യു, ഹാവ് എ നൈസ് സ്റ്റഡി.